നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ചെറുധാന്യങ്ങൾ അഥവാ മില്ലറ്റ്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ പൂർവികരുടെ ഭക്ഷണക്രമത്തിൽ ഇവയെല്ലാം വളരെ വലിയ പങ്ക് വഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണക്രമത്തിൽ മില്ലറ്റുകളുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്നു. മലയാളത്തിൽ ചെറുധാന്യങ്ങൾ എന്നറിയപ്പെടുന്ന മില്ലറ്റുകൾ പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളാണ്. കമ്പം, ചോളം, റാഗി അഥവാ പഞ്ഞപ്പുല്ല്, തിന, ചാമ എന്നിവയെല്ലാം ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു. ഗോതമ്പിനേക്കാളും അരിയേക്കാളും പോഷകമൂല്യത്തിൽ വളരെ മുൻപന്തിയിലാണ് ചെറുധാന്യങ്ങൾ. നാരുകളാൽ സമ്പുഷ്ടമായതിനാൽ ദഹനത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെയും കൊളസ്ട്രോളിൻ്റെയും അളവ് നിയന്ത്രിക്കാനും ഇത് വളരെയധികം ഉപകാരപ്പെടുന്നു. 100 ഗ്രാം അരിയിൽ 3 ഗ്രാമോളം പ്രോട്ടീൻ വരുമ്പോൾ ചെറുധാന്യങ്ങളിൽ അത് 7 ഗ്രാം മുതൽ 13 ഗ്രാം വരെ കണ്ടുവരുന്നു. മറ്റു പോഷകധാതുക്കളുടെ അളവെടുത്താലും അരിയേക്കാളും ഗോതമ്പിനേക്കാളും ഇത് ഒരു പടി മുന്നിലാണ്. ധാതുക്കളിൽ പ്രധാനമായ അയേണിൻ്റെ അളവ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ചെറുധാന്യമാണ് ബാജ്രയും കവടപ്പുല്ലും. അതായത് ഗോതമ്പിനേക്കാളും 5 ഇരട്ടി അയേൺ കണ്ടൻറ് ഇതിൽ കണ്ടുവരുന്നു. കാൽഷ്യത്തിൻ്റെ അളവിൽ റാഗിയെ വെല്ലാൻ മറ്റൊരു ധാന്യവും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇന്നും കുഞ്ഞുങ്ങൾക്ക് റാഗി കുറുക്ക് നൽകുന്നത്. 100 ഗ്രാം റാഗി കഴിക്കുമ്പോൾ ഏകദേശം 360 മില്ലിഗ്രാം കാൽഷ്യം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നു. അതായത് ഗോതമ്പിൽ നിന്നും അരിയിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി കൂടുതൽ. അതായത് പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമുള്ള കാൽഷ്യത്തിൻ്റെ 1/3. ഗ്ലൂട്ടൻ എന്ന ഘടകം ചെറുധാന്യങ്ങളിൽ തീരെ ഇല്ലാത്തതിനാൽ ഗ്ലൂട്ടൻ അലർജി അഥവാ സീലിയാക് ഡിസീസ് ഉള്ളവർക്ക് ഇത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. ചെറുധാന്യങ്ങളിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായതിനാൽ മെറ്റബോളിസത്തിൽ രക്തത്തിലേക്ക് പഞ്ചസാര അലിയുന്നതിൻ്റെ വേഗത കുറയുന്നു. അതിനാൽ Type 2 diabetes ഉള്ളവർക്ക് ഇത് മികച്ച ഒരു ഭക്ഷണമാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സീരിയൽസ്, മൾട്ടിഗ്രെയിൻ ആട്ട എന്നീ രൂപങ്ങളിൽ ചെറുധാന്യങ്ങൾ വീണ്ടും നമ്മുടെ മാർക്കറ്റുകളിൽ ഇടം പിടിക്കുന്നു. അതുപോലെ തന്നെ മില്ലറ്റുകൾ തന്നെയായിട്ടും വിപണിയിൽ ലഭിക്കുന്നുണ്ട്. പലതരം റെസിപ്പീസുകളിലായിട്ട് മില്ലറ്റുകൾ ഉപയോഗിച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. മില്ലറ്റിൻ്റെ ഉപ്പുമാവ്, ദോശ, ഇഡ്ഡലി, മില്ലറ്റ് ബിരിയാണി എന്നീ പലതരം റെസിപ്പീസ് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മില്ലറ്റുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ പോഷക മൂല്യത്തെക്കുറിച്ചും ഒരു ചെറിയ ധാരണ എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നന്ദി.